എല്ലാവരും കണ്ടതിനും എനിക്ക് തന്ന സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. അതിൽ പോസിറ്റീവ്സും നെഗറ്റീവ്സും പറഞ്ഞു തന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും, നിങ്ങൾ പറഞ്ഞു തന്ന നെഗറ്റീവ്സ് ഞാൻ മാക്സിമം ഞാൻ അത് പോസിറ്റീവ് ആക്കാൻ ഇനിയുള്ള വീഡിയോയിൽ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും തുടർന്ന് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ നന്ദി പറയുകയാണ്. തുടർന്നും എൻ്റെ എല്ലാ വീഡിയോയ്ക്കും നിങ്ങളുടെ ഈ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണ്, ഇന്ന് എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ, സദ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അച്ചാറിൻ്റെ പുറത്ത് വിളമ്പണം പുളിഞ്ചിയാണ് ഇന്നത്തെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്താ വെച്ചാൽ, നമ്മുടെ പുളി, കോൾപുളി, ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പുളിയാണ്, അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ, മുളക് പൊടി 1 teaspoon, 1/4 teaspoon മഞ്ഞപ്പൊടി, ഉപ്പ്, വേപ്പിൻ്റെ ഇല, ഇന്നലത്തെ പറഞ്ഞ പോലെ തന്നെ നാട്ടിലെ കൊണ്ടുവന്ന വേപ്പില, ഉണക്കമുളക്, ഉലുവ, കടുക്, കായം, ശർക്കര, വെളിച്ചെണ്ണ, ഇഞ്ചി കഷ്ണം, 4 പച്ചമുളക്, ഇത്രയൊക്കെയാണ് ചാതന. പുളി അത് സോഫ്റ്റ് ചെയ്ത പുളി നമ്മളിങ്ങനെ അരിച്ചെടുക്കണം, അതിന്റെ വെള്ളം മാത്രം. ഇങ്ങനെ ചെയ്തിട്ട് അതിന്റെ ജ്യൂസ് മാത്രം നമ്മൾ എടുത്തിട്ട് കാണും. കാണാം, ഇതാണ് നമ്മൾ അരിച്ചെടുത്ത ആ പുളി വെള്ളം. നമുക്ക് ഗ്യാസ് വെക്കാം. ഗ്യാസ് വെച്ചു, നമ്മൾ ഗ്യാസ് ഓൺ ചെയ്യും. ഓക്കെ, ഇത് നമ്മൾ ഇനി തിളക്കണം. ഇതിലേക്ക് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാല്, മുളക് പൊടി ഇട്ട് കൊടുക്കുക, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ജസ്റ്റ് അതിനെ തിളക്കട്ടെ കേട്ടോ, അത് ഇട്ട് കൊടുക്കുക. ഓക്കെ, നമ്മൾ ചൂടാവട്ടെ. നമ്മൾ ഈ പച്ചമുളക് കുരുതിരാമരിക്കും, ഇങ്ങനെ വെച്ച് മുളക് അരിഞ്ഞു കണ്ട. ഇനി നമ്മൾ എടുക്കുന്നത് ഇഞ്ചി. ഇഞ്ചി ഇതേപോലെ കുനുകുനാന്ന് തന്നെ വീണ്ടും അരിയണം. ദേ നല്ല നൈസായിട്ട് അരിയണം കേട്ടോ, നല്ല കുനുകുനാന്ന് ഇങ്ങനെ അരിഞ്ഞ് ഇങ്ങനെ എടുക്കണം. ഓക്കെ, ഇത് രണ്ടും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ വെച്ചാൽ, ഇതിൽ ഇവിടെ തിളച്ചു തുടങ്ങി കണ്ട, തിളച്ചു തുടങ്ങി പുളി നന്നായിട്ട് നന്നായിട്ട് തിളയ്ക്കണം, അത് കുറുകണം. കുറച്ച് മുളക്, പച്ചമുളക്, എരിവ് നിങ്ങളുടെ അനുസരിച്ചിട്ടിരിക്കണേ. ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുത്തു, ഇട്ടിട്ട് ഒന്ന് ഇളക്കണം. ഏ നന്നായി തിളക്കട്ടെ കേട്ടോ. അത് ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പ് നമുക്ക് ഉപ്പില്ലേ, നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. അടച്ചൊന്നും വെക്കണ്ട, ഇതിങ്ങനെ വറ്റണം, കുറുകണം നന്നായിട്ട്. ഇതിങ്ങനെ ഇതായിട്ടുണ്ട്. ശർക്കര ഇടുമ്പോഴാണ് നല്ല കുറുകി വരിക. നമുക്ക് ഒന്ന് നോക്കി നോക്കാം.
എടുത്ത് കുറച്ചുകൂടി ശർക്കര വേണ്ടി വരും. എന്ന് വെച്ചാൽ പുളി അത്രയില്ല. അപ്പം ഇങ്ങനെ നമ്മളെ ആവശ്യത്തിനനുസരിച്ച് മധുരം എങ്ങനെയാണ് നമ്മൾ, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് മധുരം. ഇത് ഇളക്കണം. ഇളക്കിയിട്ട് നന്നായി കുറുകണ വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ കണ്ട നന്നായിട്ട് വെള്ളം വറ്റണം. പുളിഞ്ചി എന്ന് പറഞ്ഞൊരു തിക്ക് ഇതല്ലേ, ഒരു സെമി അങ്ങനെയല്ലേ ഗ്രേവി പോലെയല്ലേ. അപ്പോൾ നന്നായിട്ട് അത് വറ്റണം. എന്നിട്ട് ഇത് ശർക്കര ഇടുമ്പോൾ മധുരം ഇഷ്ടമുള്ളവർ നന്നായിട്ടിടുക, ഇല്ലാത്തവർ കുറച്ചിടുക. അപ്പോൾ ഷുഗറൊക്കെ ഉള്ള ആൾക്കാർക്ക് ശർക്കര കഴിച്ചാൽ വലിയ കുഴപ്പമില്ല. എന്നാലും നന്നായിട്ട് അത് ഇതാക്കട്ടെ, തിളക്കട്ടെ. കണ്ട ഇങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസി ആവില്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ചിലവര് കായടും. അമ്മയൊന്നും കായടാറില്ല, പക്ഷെ എനിക്ക് ആ കായത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണ്. ഒരു ഒരു തുണ്ട് സ്മെല്ലിന് ഇത്ര മതി, കുറച്ച് ഒരു നുള്ള് കായട്. എന്നിട്ട് ഇളക്കി അപ്പം നോക്കി നോക്കൂ ഇങ്ങനത്തെ ഒരു ഇതാ വരുന്നത്. ഇത് കട്ടയാവും ഇരുന്നാല്. നമ്മൾ ഇനി ഓഫ് ചെയ്തു, ഇത് നമ്മൾ ഓഫ് ചെയ്തു. ഈ കണ്ടില്ലേ ഇങ്ങനത്തെ കൺസിസ്റ്റൻസി ഓഫ് ചെയ്തു. ഇത് തണുത്ത കട്ടയാവും. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാല് കടുക്, നമുക്ക് കടുക് മുളക് ഒക്കെ കാച്ചണം, വറുത്തിടണം. അതാണ് പുളിയിഞ്ചിയുടെ ഇത്. നമുക്ക് ഇതവിടെ വയ്ക്കാം. നമ്മൾ ഒരു ഫ്രൈ പാൻ വെച്ചു, ഓൺ ചെയ്തു. ഇന്ന് ചൂടാവട്ടെ കേട്ടോ, പാൻ ചൂടായിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ കുറച്ച് അധികം ഒഴിച്ചോട്ടെ കേട്ടോ, വേണ്ട ഇത്ര വെളിച്ചെണ്ണ ഒഴിക്കണം. ഓക്കേ. എന്നിട്ട് നമ്മളെന്താ ചെയ്യുക, ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ ഇതില്ലേ, എന്താ ഈ പച്ചമുളകും ഇഞ്ചിയും അത് ഇട്ടിട്ടുണ്ട്. നന്നായിട്ടത് നന്നായിട്ട് നമ്മളിങ്ങനെ വറക്കണം. വെളിച്ചെണ്ണ കുറച്ച് അധികം ഉണ്ടായിക്കോട്ടെ, എന്നാലും അതിന് ടേസ്റ്റ് ഉണ്ടാവും. മുളകും ഇഞ്ചി മാത്രം നന്നായിട്ടൊന്ന് വഴറ്റി കിട്ടിയതിന് ശേഷം വെളിച്ചെണ്ണ കുറവ് യൂസ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാം കേട്ടോ, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ അധികം കൂടുതൽ ഇട്ടു വെച്ചാൽ, കാരണം വെളിച്ചെണ്ണ നിൽക്കുമ്പോൾ കേടാവില്ലല്ലോ. നന്നായിട്ട് നന്നായിട്ടൊന്ന് മുരിയണം ഈ കടു, ഈ പച്ചമുളകും ഇഞ്ചി. ഇതാണ് ഇതിൻ്റെ ഈ വറുത്തിട്ടതാണ് പുളിഞ്ചിയുടെ ടേസ്റ്റ്. നമുക്ക് നോക്കാം, അതൊന്ന് വറക്കട്ടെ. നന്നായിട്ട് എണ്ണയിൽ കിടന്നിട്ട് അത് നന്നായിട്ട് മുരിയണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിലേക്ക് ഇങ്ങനെ വറുത്ത് ഈ ഈ ഇതായില്ലെങ്കിൽ നല്ലപോലെ കടുക്, കടുക് കുറച്ച് അധികം ഇടണം നമ്മൾ. ഇത്രയും കടുക് ഇടണം, സിമ്മിലിട്ടിട്ട് മതി. കടുക് ഈ വറുത്തിട്ടാണ് ഇതിൻ്റെ ടേസ്റ്റ്, പുളിഞ്ചിയുടെ ടേസ്റ്റ് വരിക. ഉലുവി നമുക്ക് കുറച്ച് അധികം ഇട്ടോളെ, അതൊന്ന് പൊട്ടി പൊട്ടണം. മുഴുവൻ മുളക് ഇതൊന്ന് പൊട്ടി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വറ്റൽ മുളകില്ലേ, അതൊന്ന് കട്ട് ചെയ്ത മുളക് കടുക് പൊട്ടിത്തെറിക്കണം. പൊട്ടി പൊട്ടി തുടങ്ങിയിട്ട് വേപ്പലിട്ടോ, വേപ്പല ഇടുക. നമ്മൾ നേരത്തെ വെച്ച് വേപ്പലിത് കടുക് പൊട്ടി തുടങ്ങി, വേപ്പലിടുക. മുളക് ഇടുക, മുളക് വറ്റൽ മുളക് ഇടണം. ഈ വറക്കണം നല്ല ടേസ്റ്റ്. സിമ്മിലിട്ടിട്ട് മതി, അതാണ്. പിന്നെ വേപ്പലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ദേ കടുക് പൊട്ടി തുടങ്ങും. ഓക്കെ, കണ്ട മണം നല്ല ഈ, അതായത് കടുക് കരിഞ്ഞ കൂട്ടാൻ ടേസ്റ്റ് കംപ്ലീറ്റ് പോവും എന്നാണ് അമ്മ പറയാറ്. കടുക് കരിക്കില്ലേ, കടുക് കരിക്കില്ലേ എന്ന് അമ്മ പറയില്ലേ. കണ്ടില്ലേ പൊട്ടിത്തെറിക്കണം. അപ്പോൾ മുഖം മാറ്റുക, കുട്ടികളെ ചെയ്യാതെയായിട്ട് ചെയ്യുന്ന കുട്ടികളൊക്കെ അനുസരിച്ച് മുഖം മാറ്റുക. നല്ല മണം വരുന്നുണ്ട്. ഇത് നന്നായിട്ട് പൊട്ടി പൊട്ടിയിട്ടുണ്ട് നന്നായിട്ട്.
പൊട്ടണ്ട് ആ പൊട്ടി. ഇത് ദിലിക്കങ്ങട് പുളിഞ്ചി തയ്യാറ്. ഇത് ഇരിക്കുമ്പോൾ കട്ടയാവുക ചെയ്യാം. കുറച്ചേരി ശർക്കര കിട്ടാൻ കാരണേ കട്ടയാവും. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കട്ടയായിട്ട് ഞാൻ കാണിച്ചു തരാം ഇനി. ഓക്കെ, അപ്പോൾ തണുത്തു, നമുക്ക് ടേസ്റ്റ് നോക്കാം. സ്പൂൺ എടുക്കട്ടെ. നല്ല പുളിയുണ്ട്, എരിവുണ്ട്, മധുരമുണ്ട്, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ഞാൻ ദേ മാളിട്ടേക്ക് ഒന്ന് കൊടുക്കട്ടെ. ഇവിടെ ടേസ്റ്റ് നോക്കണ ആളാണ്. ഇനി ഇത് മോളും ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, ബെല്ലൈക്കൺ അമർത്തുക. ബെല്ലൈക്കൺ അമർത്തി എന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ ഞാൻ ഇടുന്ന വീഡിയോസിന്റെ. കമന്റ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ട്രൈ ചെയ്യുക.